എല്ലാവർക്കും KMTVയുടെ കർണാട്ടിക് വയലിൻ ലെസൺ 23 സ്വാഗതം. ഞാൻ അജയകുമാർ ജി നായർ. ഞാൻ വിചാരിക്കുന്നത് കഴിഞ്ഞ ലെസൺ എല്ലാം നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരു 3-4 എക്സസൈസ് കൂടെ കഴിഞ്ഞാൽ നമ്മൾ കർണാട്ടിക് വയലിൻ്റെ പ്രസക്തമായിട്ടുള്ള ഗീതം എന്ന ഭാഗത്തിലേക്ക് കടക്കും. അപ്പോൾ ആ ഗീതം എന്ന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുന്നോടിയായി ഈ എക്സസൈസുകളെല്ലാം ചെയ്തെങ്കിലേ ആ ഗീതങ്ങൾ നമുക്ക് വായിക്കാനൊക്കുകയുള്ളൂ. അത് ഞാൻ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്നുകൂടെ പറയുവാണ്. പിന്നെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ എന്നോടൊരു വ്യക്തി ചോദിച്ചു, വയലിൻ എങ്ങനെയാണ് കർണാട്ടിക് വയലിനിൽ ട്യൂൺ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അതിനാദ്യം ഒരു മറുപടി ഞാൻ തന്നുകൊണ്ട് നമുക്ക് പിന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ വളരെ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, കർണാട്ടിക് വയലിൻ ട്യൂൺ ചെയ്യുന്ന രീതി ഏറ്റവും വണ്ണമുള്ള സ്ട്രിങ് അത് സ എന്ന നോട്ടിനെയാണ് പ്രതികരിക്കുന്നത്. രണ്ടാമത്തെ, അതായത് അതിൻ്റെ മൂന്നാമത്തെ സ്ട്രിങ് അത് പ, രണ്ടാമത്തെ സ്ട്രിങ് സ, വീണ്ടും പ. അപ്പം സാ പ എന്നാണ് ഇത് കിടക്കുന്നത്. നമ്മൾ ട്യൂണേഴ്സ് എല്ലാം വന്നിട്ട് അത് വെസ്റ്റേണിൻ്റെ നോട്ടിൻ്റെ സിസ്റ്റത്തിലാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഈ സാപ്പ എന്നുള്ളതല്ല ഇതിനകത്ത് കാണുന്നത്. ഇപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ വയലിൻ്റെ ഏറ്റവും വണ്ണമുള്ള സ്ട്രിങ് സ എന്ന് പറഞ്ഞാൽ സി, D E F G. അപ്പം സ രി ഗ മ പ. സ ഒന്നാമത്തെ നോട്ടായിട്ട് വരികയാണെങ്കിൽ അവിടെ തൊട്ടുള്ള 5ാമത്തെ നോട്ടാണ് രണ്ടാമത്തെ സ്ട്രിങ്. അപ്പം സ പ അല്ലെങ്കിൽ സി ജി. ഇതല്ലെങ്കിൽ ഈ സ്ട്രിങ്ങിനെ നമുക്ക് ഡി എ. അപ്പോൾ ഡി തൊട്ട് 5ാമത്തെ നോട്ട് ഏതാണോ അതായിരിക്കും വരുന്നത്. D E F G A. അപ്പോൾ ഇത് ട്യൂൺ ചെയ്യാനായിട്ട് ഞാൻ ആ ട്യൂണറിൻ്റെ ലിങ്ക് ഈ ലെസൻ്റെ കൂടെ ഇട്ടേക്കാം. നിങ്ങൾ അത് വെച്ച് അത് ട്യൂൺ ചെയ്യുക. അതായത് ഒന്നിൽ സാപ്പ, അതായത് സി ജി, അല്ലെങ്കിൽ ഡി എ എന്നായിരിക്കും. അപ്പം ഡി ഓട്ടോമാറ്റിക് വരികയാണെങ്കിൽ അത് രി ആയിരിക്കും. രി ധ, രി ഗ മ പ ധ. ഇത് പാടുന്ന ആൾക്കാരുടെ പിച്ചിനനുസരിച്ചായിരിക്കും സാധാരണ നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ അതിന് ഇച്ചിരി വേറെ രീതിയുണ്ട്, അവരുടെ പിച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതിന് വേറെ ആയിട്ട് ചെയ്യും. ഏതായാലും ഞാൻ ആ ലിങ്ക് ഇട്ടേക്കാം. നിങ്ങളത് ഫ്രീ ആണ്. ആ ട്യൂണർ നിങ്ങളത് എടുത്ത് ഡൗൺലോഡ് ചെയ്ത് ഇടുക. അതിനുശേഷം ട്യൂൺ ചെയ്യുക. ട്യൂൺ ചെയ്യാൻ ആദ്യം ഒരു ഇച്ചിരി ബുദ്ധിമുട്ട് വരും, അതിനുശേഷം അത് ശരിയാകും. കൂടാതെ ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു, നമ്മുടെ വയലിൻ ട്യൂൺ ചെയ്യേണ്ട രീതി ട്യൂണർ ഉപയോഗിച്ചല്ല, സായും പായും നമ്മുടെ കർണങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ട്യൂൺ ചെയ്തെടുക്കണം. അതാണ് പറയുന്നത്. അപ്പം ആദ്യം ട്യൂണർ ചെയ്യുക, പിന്നീട് ഞാൻ ഈ പറഞ്ഞ രീതി അവലംബിച്ച് നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇനിയും നമ്മുടെ ലെസണിലേക്ക് കടക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വക്രചണ്ഡ വരിശ എന്നുള്ള ഭാഗമാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അതായത് ബുക്കിനകത്തെ 34ാമത്തെ പേജ്. എന്തുകൊണ്ടാണ് അതിനെ വക്രചണ്ഡ വരിശ എന്ന് പറയുന്നത്? ആദ്യത്തെ സ്വരങ്ങൾക്ക് ഇച്ചിരി എതിരായിരിക്കും പോകുന്നത്. അപ്പം നമ്മുടെ കൈ മറിഞ്ഞും തിരിഞ്ഞും വയലിനെ വരണം. അതുകൊണ്ടാണ് ഇത് വക്രചണ്ഡ വരിശ എന്ന് നമ്മളിതിനെ പറയുന്നത്. വക്രം, വളഞ്ഞ രീതിക്കുള്ളതെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് ആദ്യത്തെ വക്രചണ്ഡ വരിശ ഒന്ന് നോക്കാം. ഒന്ന് ശ്രദ്ധിക്കുക. സാ സാ മാ മാ ഗ ഗ രീ രീ.
അത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വക്രചണ്ഡ പരീക്ഷയിൽ പഠിച്ച അതേ 4 സ്വരങ്ങളാണ് പിന്നീട് വരുന്നത്. സാ സാ രീ രീ ഗ ഗ മ മ, രീ രീ പ പ മ മ ഗ ഗ, രീ രീ ഗ ഗ മ മ പ പ, ഗ ഗ ദ ദ പ പ മ മ, ഗ ഗ മ മ പ പ ദ ദ, മ മ നീ നീ ദ ദ പ പ, മ മ പ പ ദ ദ നീ നീ, പ പ സ സ നീ നീ ദ ദ, പ പ ദ ദ നീ നീ, സ സ സ സ പ പ ദ ദ നീ നീ, സ സ നീ നീ ദ ദ പ പ, നീ നീ മ മ പ പ ദ ദ, നീ നീ ദ ദ പ പ മ മ, ദ ദ ഗ ഗ മ മ പ പ, ദ ദ പ പ മ മ ഗ ഗ, പ പ രീ രീ ഗ ഗ മ മ, പ പ മ മ ഗ ഗ രീ രീ, മ മ സ സ രീ രീ ഗ ഗ, മ മ ഗ ഗ രീ രീ സ സ. നമുക്ക് ഇനി ഇത് വയലിനിലൊന്ന് നോക്കാം. നമുക്ക് ഇത് വായിക്കേണ്ടതിന് ഒരു ഇതുകൂടിയുണ്ട്, അതുകൂടെ ഞാനൊന്ന് പറഞ്ഞേക്കാം. നിങ്ങൾ സാധാരണഗതിയിൽ അത് വായിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു വിരലുകൊണ്ട് വായിക്കുന്നത്.
ഈ ഒരു കൈ കൊണ്ടുകൂടെ നിങ്ങളിത് വായിക്കാൻ നോക്കണം. അപ്പം കൈ സ്ലിപ്പാകാതെ അത് വായിക്കണം. ഇനിയും രണ്ടാമത്തെ വരിശ അതിൻ്റെ തന്നെ. അപ്പോൾ രണ്ടാമത്തെ വരിശ നമുക്ക് അതിൻ്റെ ഒന്ന് നോക്കാം. സമഗമരി ഗരി സാരി രി ഗമ രി പ മ പ ഗ മ രി ഗ രി രി ഗ ഗ മ മ പ പ ഗ ധ പ ധ മ പ ഗ മ ഗ ഗ മ മ പ പ ധ ധ മ നി ധ നി പ ധ മ പ മ മ പ പ ധ ധ നി നി പ സ നി സ ധ നി പ ധ പ പ ധ ധ നി നി സ സ സ പ ധ പ നി ധ സ നി സ സ നി നി ധ ധ പ പ നി മ പ മ ധ പ നി ധ നി നി ധ ധ പ പ മ മ ധ ഗ മ ഗ പ മ ധ പ ധ ധ പ പ മ മ ഗ ഗ പ രി ഗ രി മ ഗ പ മ പ പ മ മ ഗ ഗ രി രി മ സ രി സ ഗ രി മ ഗ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ ഇനി അത് നമുക്ക് വയലിനേലൊന്ന് നോക്കാം. പിന്നെ ഒരു പ്രത്യേക കാര്യമുണ്ട്. ഇന്ന് വയലിനേൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ഒരു ചെറിയ സ്ലിപ്പിങ് എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇന്നെൻ്റെ ചൂണ്ടുവിരൽ അത്ര ശരിയായിട്ടുള്ള കണ്ടീഷനിലല്ല 2 ദിവസമായിട്ട്. അപ്പം അത് നിങ്ങൾ ദയവായിട്ട് പൊറുക്കണം. അപ്പം നമുക്ക് ലെസണിലേക്ക് കിടക്കാം. ഇതിനകത്ത് സമ എന്നുള്ളത് ഗമ എന്നുള്ളത് ഓരോ അക്ഷരമായതുകൊണ്ട് നമുക്ക് ഓപ്പണിലേക്ക് പോകാം. എവിടെ 2 അക്ഷരം ഒരുപോലത്തെ വരുന്നോ അവിടെ വേണം സാ ഇപ്പറേ വായിക്കാൻ. അതെല്ലാം സാ ഇവിടെ വായിക്കുന്നതൊന്നും കുഴപ്പമില്ല. അപ്പം നമുക്ക് അത് ലെസണിലേക്ക് കിടക്കാം. ഇത്രയും നിങ്ങളെ വായിച്ച് പഠിക്കണം. നമ്മൾ ലെസൺ ഞാൻ ഇച്ചിരി താമസിച്ചിട്ടതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇനി അങ്ങോട്ട് വരുമ്പം ശകലം ടൈം എടുത്തെടുത്ത് അത് പ്രാക്ടീസ് ചെയ്താലേ പറ്റുള്ളൂ. ഈ ലെസൺസ് എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ശേഷമാണ് നമ്മൾ സ സ മ മ ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ രി രി
പ മാമ ഗ ഗ രീ രീ ഗ ഗ മാമ പ. ആ ഒരു സ്പീഡിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അപ്പം ട്യൂണിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. വയലിൻ ട്യൂൺ ചെയ്യുന്നതിൻ്റെ കാര്യം ഒരു ഡൗട്ടായിട്ട് ഒരാൾ എനിക്ക് എഴുതിയതാണ്. അത് ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂട്ടത്തിലിട്ടേക്കാം. ട്യൂൺ ചെയ്യുന്ന രീതി ഒരു തവണ കൂടെ ഞാൻ പറയുന്നു. കൂടുതൽ വയലിൻ്റെ സ്ട്രിങ്ങിനെ ട്യൂൺ ചെയ്യണമെങ്കിൽ നമ്മൾ താഴെയുള്ള ഈ ബെരഡയിൽ വേണം ട്യൂൺ ചെയ്യാൻ. അല്പസ്വല്പം വ്യത്യാസത്തിന് ട്യൂൺ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഫൈൻ ട്യൂണറെ ചെയ്യണം, ശകലമേ ഉള്ളത്. അപ്പോൾ ഇത്തരം കാര്യം ഓർത്തോണം. ദയവായിട്ട് ഒരു കാര്യം കൂടെ ഓർക്കുക, സ്ട്രിങ് പൊട്ടരുത്, കണ്ടമാനം ബലപ്രയോഗം നടത്തരുത്. ഇപ്പം ചൂട് സമയമാണ്. അപ്പോൾ ഈ വയലിൻ്റെ ഈ ബെരഡകളെല്ലാം തന്നെയായി. ഇനിയൊരു തണുപ്പ് സീസൺ വരുന്നിടം വരെ അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരും. അപ്പോൾ എന്തായാലും വളരെ സൂക്ഷിച്ച് വേണം ട്യൂൺ ചെയ്യാൻ. കാരണം സ്ട്രിങ് പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തുള്ള സ്ഥലങ്ങളിൽ കിട്ടാതെ വരികയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ദൂരെ പോകേണ്ടി വരും. അപ്പം ഇന്നത്തെ ഈ ലെസൺ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ലെസൺ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടാതെ സ്ലിപ്പ് ചെയ്ത് ലെസൺസ് കാണരുത്. അങ്ങനെ കണ്ടിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആദ്യം മുതൽ പോകേണ്ടി വരും. പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂട്ട് തന്നെ ഞാൻ സ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല, പക്ഷേ അത് പിന്നീട് ഉപദ്രവമായിട്ട് വന്നു. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ലെസൺ വരെ നന്ദി, നമസ്കാരം.